ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്തെടുക്കുന്നത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. അഥവാ ഗ്രില്ല് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോർമൽ തവയിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കാമെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ നമ്മളെ കബാബ് എല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് അതെല്ലാം റെഡിയായി വരും. ഹായ് ഫ്രണ്ട്സ്, കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ കബാബ് സ്റ്റാർട്ടായിട്ടൊക്കെ സേവ് ചെയ്യുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ചിക്കൻ കബാബ് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ വീഡിയോ തയ്യാറാക്കാനാണ് നമ്മളും നോക്കാൻ പോകുന്നത്. പറഞ്ഞ വെച്ചിങ്ങനെ നേരെ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ചിക്കൻ കബാബ് റെസിപ്പിയാണ് ചെയ്യുന്നത്. നോർമൽ നമ്മൾ ടിക്കയൊക്കെ പോലെ പീസസ് ആയിട്ടല്ല നമ്മൾ ഗ്രില്ല് ചെയ്യുന്നത്. ഇന്നെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അടിപൊളി പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് വെച്ചാണ് നമ്മൾ കബാബ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബ്ലെൻഡറിലേക്ക് ആവശ്യമുള്ള സവാളയാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുത്ത്. ഏകദേശം ഒരു മീഡിയം സൈസ് സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യമുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ചിക്കനെല്ലാം മിക്സ് ചെയ്തിട്ട് ഈ വെജിറ്റബിൾസൊക്കെ ചോപ്പ് ചെയ്ത് ആഡ് ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ നിന്നെല്ലാം ബ്ലെൻഡറിലാണ് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെല്ലാം അങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്തിരുന്ന ആവശ്യമുള്ള നമ്മുടെ മല്ലിയിലാണ്. മല്ലിയില ഒരുപാട് കൂളായിരിക്കാൻ ശ്രമിക്കുക, കാരണം ഭയങ്കര സ്ട്രോങ് ഫ്ലേവർ ആയിരിക്കും. പിന്നെ അതിലേക്ക് ആഡ് ചെയ്തിരുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായാലും ബ്ലെൻഡറിലായതുകൊണ്ട് തന്നെ ജിഞ്ചർ ഗാർലിക് സെപ്പറേറ്റ് ഇരുന്ന് പേസ്റ്റ് ചെയ്താലും മതി. എനിക്കിത് അവൈലബിൾ ആയിട്ടാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ എല്ലാം ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോകണ്ട, നമുക്കൊരു ബൈറ്റ് ഇടുന്ന രീതിയിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്തെടുക്കുന്നത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഏകദേശം ഒരു 300 ഗ്രാമോളം ചിക്കനാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എല്ലാം ഒരുമിച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാമെന്നുള്ളേ ഉള്ളൂ. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നേരെ മിക്സ് ആവാതിരിക്കാനും അതുപോലെ നമ്മുടെ മിക്സി സ്റ്റക്കായി പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മുടെ ചിക്കനും നമ്മുടെ ബാക്കി മിക്സ്ചറും എല്ലാം നല്ല രീതിയിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ് ആവശ്യമുള്ള ഉപ്പും അതുപോലെ നമ്മുടെ ബാക്കി മസാലകളുമാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആഡ് ചെയ്ത ഉപ്പാണ്. ഉപ്പ് ആഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഓവറായിട്ടുള്ള സ്പൈസസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നോർമൽ ഇന്ത്യൻ സ്പൈസസ് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ആവശ്യമുള്ള മുളക് പൊടിയാണ്. നമ്മൾ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്തത്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന കുരുമുളക് പൊടിയാണ്. നമ്മൾ ബ്ലാക്ക് പെപ്പർ പൗഡർ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തത്. വൈറ്റ് പെപ്പർ പൗഡർ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കുറച്ചുകൂടെ നല്ല ഫ്ലേവർ നമ്മൾ ബ്ലാക്ക് പെപ്പർ പൗഡറിനാണ്. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഗരം മസാലയാണ്. അതും ഓൾമോസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ഇടാൻ പോകുന്ന സാധനം ഓപ്ഷനിലാണ്. എനിക്ക് കുറച്ച് തൈമും അതുപോലെ തന്നെ നമ്മുടെ പിസ്സ മിക്സ് എല്ലാം കൂടെ ഉണ്ടായിരുന്നുണ്ട്. അത് ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടി ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി എല്ലാം ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ഈ ഒരു രീതിയിൽ നമ്മൾ മിക്സറെല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഇനി എന്തെങ്കിലും സീസണിംഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്തെങ്കിലും സോൾട്ടോ എന്തെങ്കിലും കുറവാണെങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മിക്സർ നമുക്കിനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഫ്രണ്ട്സ്, നമ്മൾ ബ്ലെൻഡ് ചെയ്ത മിക്സറെല്ലാം നമ്മൾ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് അല്പം ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ഈ മിക്സറിനൊന്ന് സ്മൂത്താക്കി എടുക്കണം. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് നമ്മൾ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിച്ച്. കോക്കനട്ട് ഓയിൽ മാക്സിമം യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, കാരണം കുറച്ച് സ്ട്രോങ് ഫ്ലേവേഴ്സ് വരും, അതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഓയിലാവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമായിരിക്കും കുറച്ച് സ്റ്റിക്കിയാണ്. അത് നമ്മൾ ബ്രെഡ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും റെഡിയായി വരും. അപ്പോൾ നമ്മളിപ്പോൾ ബ്രെഡ് ക്രംസ് ആണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇതിലേക്ക്, കാരണം അതൊന്ന് ബൈൻഡ് ചെയ്ത് സെറ്റ് ആയിരിക്കണമെങ്കിൽ ഒരു സ്റ്റാർച്ചി കണ്ടൻറ്റ് വേണം. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മളതിൽ ബ്രെഡ് ക്രംസ് ആഡ് ചെയ്തത്. അപ്പോൾ ബ്രെഡ് ക്രംസ് കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ മിക്സറിൽ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഓൾമോസ്റ്റ് ഒരെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. ഒരു സ്ക്യൂവർ എടുത്തിട്ട് അതിൽ നമ്മൾ ചെറിയൊരു ബോളാക്കി എടുത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഷേപ്പാക്കി എടുക്കുക. പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ കയ്യിലൊട്ടുന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിലാക്കിയിട്ട് ചെയ്യുക. പിന്നെ ശരിക്കും നമുക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കട്ടിയുള്ള സ്ക്യൂവേഴ്സാണ്. എനിക്ക് ചെറിയ സ്ക്യൂവേഴ്സായിരുന്നു അവൈലബിൾ. ഞാൻ അതുകൊണ്ടാണ് അത് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വലിയ സ്ക്യൂവേഴ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മളിതിനെ നേരെ നമ്മുടെ ചെറിയൊരു ഗ്രില്ല് സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അതിനകത്ത് ഗ്രില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അഥവാ ഗ്രില്ല് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നോർമൽ തവയിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്തെടുക്കാമെന്നുള്ളേ ഉള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എയർ ഫ്രയേഴ്സിലും കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പ് ആക്കിയിട്ട് എയർ ഫ്രയേഴ്സിലൊന്ന് ചെറുതായിട്ട് ഓയിൽ സ്പ്രേ ചെയ്തിട്ട് വച്ച് കുക്ക് ചെയ്തെടുക്കാമെന്നുള്ളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഗ്രില്ലിലാണ് കുക്ക് ചെയ്തത്, കാരണം ഗ്രില്ലിൽ ചെയ്താലേ നമുക്ക് ചാർക്കോളി ഫ്ലേവർ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മുടെ കബാബെല്ലാം നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 മിനിറ്റ് അതെല്ലാം റെഡിയായി വരും, കാരണം നമ്മൾ മീൻസ് ചിക്കനായിട്ട് തന്നെ പെട്ടെന്ന് കുക്കാവും. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവരും എന്തായാലും കബാബ് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ എപ്പോഴും മറക്കാത്ത കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊരു സൂപ്പർ വീഡിയോ തരുന്ന നമ്മൾ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ക്യാമറയോടൊപ്പം
മീ ആകാശ് സൈനിങ്